അസാമിൽ പ്രളയക്കെടുതി തുടരുന്നു. 20 ജില്ലകളിലായി 2 ലക്ഷം ജനങ്ങളെയാണ് പ്രളയം ബാധിച്ചത്. ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ശ്രമം തുടരുകയാണ്. വിവിധയിടങ്ങളിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ റോഡുകളും പാലവും റെയിൽവേ പാളങ്ങളും ഒലിച്ചുപോയി. മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയമാണ് അസാം നിവാസികൾക്ക് ദുരിതമായത്. ഇതുവരെ 5 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. വിവിധ ഇടങ്ങളിൽ നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ തീരങ്ങൾ ഇടിഞ്ഞ് വെള്ളം കയറിയിട്ടുണ്ട്. ദിമ ഹസാവോ ജില്ലയിൽ പ്രളയത്തിൽ പഴയ പാലം ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഹാഫ്ലോങ് റെയിൽവേ സ്റ്റേഷനിൽ വെള്ളം കയറി. അടുത്ത 3 ദിവസം കൂടി അസമിൽ അതിതീവ്ര മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.